നമസ്കാരം. ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് സഹായം. ദേശീയപാത വികസനത്തിന് 65,000 കോടി. വിദ്യാർത്ഥി മനസ്സ് കീഴടക്കി മുഖ്യമന്ത്രി. പുത്തൻ ആശയങ്ങളും പദ്ധതികളുമായി വിദ്യാർത്ഥികളും. ആദായ നികുതിയിൽ മാറ്റമില്ല. മുതിർന്ന പൗരന്മാർക്ക് ആനുകൂല്യം. പ്രവാസികൾക്ക് ഇരട്ടി നികുതി ഒഴിവാക്കി. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന എടത്തല പഞ്ചായത്തിലെ സിറാജ് നഗർ തൈക്കാവ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് പരിസരവാസികൾ. വാർത്തകൾ വിശദമായി. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് സഹായം. ദേശീയപാത വികസനത്തിന് 65,000 കോടി. കേന്ദ്ര ബജറ്റിൽ കേരളത്തിലെ ദേശീയപാത വികസനത്തിന് സഹായം. ദേശീയപാത വികസനത്തിന് 65,000 കോടിയാണ് സഹായമായി അനുവദിച്ചിട്ടുള്ളത്. കേരളത്തിൽ 1,100 കിലോമീറ്റർ റോഡ് വികസിപ്പിക്കും. മുംബൈ കന്യാകുമാരി ഇടനാഴി, മധുര കൊല്ലം ഇടനാഴി എന്നിവയ്ക്ക് അനുമതി. കൊച്ചി മെട്രോ രണ്ടാം ഘട്ടത്തിന് 1,967.65 കോടി അനുവദിച്ചു. രണ്ടാം ഘട്ടത്തിൽ 11.5 കിലോമീറ്ററാണ്. കൊച്ചി ഫിഷിംഗ് ഹാർബർ വാണിജ്യ ഹബ്ബാക്കും. കേരളത്തിനും തമിഴ്നാടിനും ബംഗാളിനും അസമിനും സഹായം. പൊതുമേഖലാ ബാങ്കുകൾക്ക് 20,000 കോടി രൂപ കിട്ടാക്കടമടക്കം പരിഹരിക്കാനാണ് ഈ തുക. രണ്ട് പൊതുമേഖലാ ബാങ്കുകൾ കൂടി സ്വകാര്യവൽക്കരിക്കും. കർഷകക്ഷേമത്തിനായി 75,060 കോടിയുടെ പദ്ധതി. വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കും. താങ്ങുവില നടപ്പുവർഷം ഇരട്ടിയാക്കി. താങ്ങുവിലയ്ക്കായി 2021 1.72 ലക്ഷം കോടി രൂപ ചിലവഴിക്കും. എയർ ഇന്ത്യ സ്വകാര്യവൽക്കരണം 2022 പൂർത്തിയാകും. തന്ത്രപ്രധാനമല്ലാത്ത എല്ലാ കമ്പനികളും സ്വകാര്യവൽക്കരിക്കും. 3 വർഷത്തിനിടെ 7 ടെക്സ്റ്റൈൽ പാർക്ക് കൂടി. 2.87 ലക്ഷം കോടി ജൽജീവൻ മിഷനും. ചെന്നൈ മെട്രോയ്ക്ക് 63,000 കോടി രൂപയുമാണ് അനുവദിച്ചത്. 100 സൈനിക് സ്കൂളുകൾ കൂടി ഉൾപ്പെടുത്തി. സെൻസസ് ഡിജിറ്റലാക്കും. ആദ്യ ഡിജിറ്റൽ സെൻസസിന് 3,758 കോടി രൂപ. ഈ വർഷം തന്നെ ഡിജിറ്റൽ സെൻസസിന് തുടക്കമാകും. സാമ്പത്തിക മേഖലയുടെ ഉത്തേജനത്തിന് 80,000 കോടി രൂപ. കമ്പനികളുടെ നിർവചനങ്ങളിൽ മാറ്റം. 2 കോടി രൂപ വരെ മുതൽ മുടക്കുള്ളവ ഇനി ചെറു കമ്പനികൾ. ഇപ്പോൾ 50 ലക്ഷം വരെ മുടക്കുമുതലുള്ളവയാണ് ചെറുകമ്പനികൾ. NRIകൾക്ക് ഒരു അംഗക്കമ്പനി ഉണ്ടാക്കാം. നികുതി സമ്പ്രദായം കൂടുതൽ സുതാര്യമാക്കും. ആദായ നികുതി നിരക്കുകളിലും സ്ലാബുകളിലും മാറ്റമില്ല. യുവാക്കളുടെ തൊഴിലവസരം കൂട്ടുമെന്നും ധനമന്ത്രി പറഞ്ഞു. ആരോഗ്യമേഖലയ്ക്ക് 64,180 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചു. രാജ്യത്തെ ആരോഗ്യ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോവിഡിനെതിരായ പോരാട്ടത്തിൽ രാജ്യം വിജയിച്ചുവെന്നും ഇന്ത്യയുടെ കോവിഡ് വാക്സിൻ ലോകത്തിന് തന്നെ മാതൃകയാണെന്നും കോവിഡ് പോരാട്ടത്തിൽ ഇന്ത്യ വിജയിച്ചുവെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. കൂടുതൽ വാക്സിനുകൾ കൂടി ഉടൻ വിപണിയിലെത്തിക്കും. ആഗോള സമ്പദ്ഘടന തകർന്നപ്പോഴും ഇന്ത്യ പിടിച്ചുനിന്നുവെന്നും പുതുയുഗത്തിൽ ഇന്ത്യ പ്രതീക്ഷയുടെ വെളിച്ചമാകുമെന്നും കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുന്നതിനുള്ള നടപടികൾ തുടരുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പൂർണ്ണമായും ഡിജിറ്റലായ ബജറ്റാണ് ഇത്തവണ അവതരിപ്പിക്കുന്നത്. ബജറ്റ് കോപ്പി അവതരണവും ഡിജിറ്റലായിട്ടാണ്. ന്യൂസ് ഡെസ്ക്, മെട്രോ 7. വിദ്യാർത്ഥി മനസ്സ് കീഴടക്കി മുഖ്യമന്ത്രി. പുത്തൻ ആശയങ്ങളും പദ്ധതികളുമായി വിദ്യാർത്ഥികളും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാളത്തെ കേരളം എന്താവണമെന്ന കാഴ്ചപ്പാടും അതിനുള്ള പദ്ധതികളും പങ്കുവെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പൊതുവിദ്യാഭ്യാസ മേഖലയെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖല ഇന്ന് നല്ല രീതിയിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് കൂടുതലായി ശ്രദ്ധിക്കാനുള്ളത്. മുഖ്യമന്ത്രിയുടെ കാഴ്ചപ്പാടുകൾ പിന്തുണച്ചും നവീനാശയങ്ങൾ സംഭാവന ചെയ്തും വിദ്യാർത്ഥികളും. ഉള്ളടക്കം കൊണ്ടും ആശയവൈവിധ്യം കൊണ്ടും ശ്രദ്ധേയമായ മുഖ്യമന്ത്രിയുടെ ആദ്യ സംവാദ പരിപാടി പൂർത്തിയായപ്പോൾ പിണറായി വിജയൻ നടന്നു കയറിയത് വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികവിന്റെ കേന്ദ്രങ്ങൾ ഉയർന്നു വരണമെന്ന് ആമുഖ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇന്റർനെറ്റ് അപ്രാപ്യമായ ഒരു വിഭാഗത്തിന് കൂടി അത് ലഭ്യമാക്കുകയും ഡിജിറ്റൽ വിടവ് നികത്തുകയും ചെയ്യും. കോഴ്സുകൾ കാലാനുസൃതമായി രൂപകൽപ്പന ചെയ്യും. ഉന്നത വിദ്യാഭ്യാസ മേഖല ജനസംഖ്യാനുപാതികമായി ഭാവിയിൽ വിപുലപ്പെടുത്തേണ്ടതിന്റെ അനിവാര്യതയും മുഖ്യമന്ത്രി ആമുഖ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. 5 സർവകലാശാലകളിൽ നിന്നായി പങ്കെടുത്ത 200 വിദ്യാർത്ഥികളിൽ 33 പേർ മുഖ്യമന്ത്രിക്ക് മുന്നിൽ ആശയങ്ങൾ അവതരിപ്പിച്ചു. കോവിഡ് മൂലം പ്രതിസന്ധിയിലായ വീട്ടമ്മമാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം എന്നതായിരുന്നു നിയമ സർവകലാശാല വിദ്യാർത്ഥി ആനന്ദിന്റെ ആവശ്യം. വീട്ടമ്മമാരുടെ തൊഴിൽ ശേഷി ഉപയോഗപ്പെടുത്തുന്നതിന് വെബ് പോർട്ടൽ മുഖേന അവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഇതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ നിർബന്ധിതരായവർക്ക് പങ്കിട്ട് ഉപയോഗിക്കാവുന്ന പൊതുതൊഴിലിടം ഒരുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പല സ്കോളർഷിപ്പുകൾ ഏകീകരിച്ച് ഒരു പദ്ധതിയായി നടപ്പാക്കണമെന്ന കൊച്ചി സർവകലാശാല വിദ്യാർത്ഥിനി രേഷ്മയുടെ ആവശ്യവും പഠനത്തിനൊപ്പം വെർച്വൽ ഓഫീസ് സൗകര്യം ഒരുക്കണമെന്ന MP മനുവിന്റെ ആവശ്യവും സർവകലാശാലകളുമായി ചർച്ച ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. പരീക്ഷാ കലണ്ടർ ഏകീകരിക്കണമെന്ന് കുഫോസ് വിദ്യാർത്ഥി രാഹുൽ കൃഷ്ണ ആവശ്യപ്പെട്ടു. സർക്കാർ ഇക്കാര്യം നടപ്പിലാക്കി തുടങ്ങിയതായി മുഖ്യമന്ത്രി അറിയിച്ചു.
സർവകലാശാലകളുടെ ഓഫീസ് പ്രവർത്തനവും കുറ്റമറ്റതാക്കും. സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് പരിശീലനത്തിനായി സർക്കാർ വകുപ്പുകളിൽ അവസരം നൽകണമെന്നായിരുന്നു കൊച്ചി സർവകലാശാലയിലെ അശ്വതി എം ബാബുവിന്റെ ആവശ്യം. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ഇപ്പോൾ തന്നെ ഇതിന് അവസരമുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആദിവാസി ചോലനായ്ക്കർ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ ഗവേഷണ വിദ്യാർത്ഥിയായ കൊച്ചി സർവകലാശാലയിലെ സി വിനോദ് സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. ആദിവാസി വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ വികസനത്തിന് പദ്ധതി വേണമെന്നായിരുന്നു വിനോദിന്റെ ആവശ്യം. ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി മത്സ്യകൃഷി വീട്ടുവളപ്പിലേക്ക് വ്യാപിപ്പിക്കും. കോഴ്സുകളിലേക്കുള്ള പ്രവേശന നടപടിക്രമം സമഗ്രമായി പുനഃസംവിധാനം ചെയ്യണമെന്ന ആവശ്യം പരിഗണിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഭാവി വികസനവുമായി ബന്ധപ്പെട്ട നിരവധി ആശയങ്ങൾ വിദ്യാർത്ഥികൾ സംവാദത്തിൽ ഉന്നയിച്ചു. ഓരോ ആശയങ്ങളും പ്രത്യേകമായി പരാമർശിച്ച് മുഖ്യമന്ത്രി മറുപടി നൽകുകയും ചെയ്തു. ജി എസ് പ്രദീപ് ആയിരുന്നു പരിപാടിയുടെ അവതാരകൻ. ന്യൂസ് ബ്യൂറോ, എറണാകുളം. ആദായ നികുതിയിൽ മാറ്റമില്ല, മുതിർന്ന പൗരന്മാർക്ക് ആനുകൂല്യം, പ്രവാസികൾക്ക് ഇരട്ടി നികുതി ഒഴിവാക്കി. ആദായ നികുതി നിരക്കുകളിലും സ്ലാബുകളിലും മാറ്റമില്ലെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചു. 75 വയസ്സിന് മുകളിലുള്ളവർ ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കേണ്ട. പെൻഷൻ പലിശ വരുമാനം മാത്രമുള്ളവർക്കാണ് ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇത് പ്രഖ്യാപിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ആദായ നികുതി തർക്കങ്ങൾ പരിശോധിക്കാൻ പ്രത്യേക സമിതി രൂപീകരിക്കും. നികുതി പുനഃപരിശോധിക്കാനുള്ള സമയം 6-ൽ നിന്ന് 3 വർഷമാണ്. 50 ലക്ഷം നികുതി വെട്ടിച്ചെന്ന തെളിവുണ്ടെങ്കിൽ 10 വർഷം വരെ പരിശോധിക്കാം. പ്രവാസി ഇന്ത്യക്കാർക്ക് ഇരട്ട നികുതി ഒഴിവാക്കി. പുതിയ കസ്റ്റംസ് ഡ്യൂട്ടി ഘടന 1 ഒക്ടോബർ നിലവിൽ വരും. ചില വാഹനങ്ങൾക്കുള്ള കസ്റ്റംസ് തീരുവ 15% ഉയർത്തി. സോളാർ വിളക്കുകൾക്കുള്ള കസ്റ്റംസ് തീരുവ 5% കുറച്ചു. കർഷക ക്ഷേമത്തിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ സഭയിൽ പറഞ്ഞു. 2020-21 ഗോതമ്പ് കർഷകർക്കായി 75,000 കോടി രൂപ നൽകും. 43.36 ലക്ഷം കർഷകർക്ക് ഇത് ഗുണകരമാകും. നെൽ കർഷകർക്കായുള്ള വകയിരുത്തൽ 1.72 ലക്ഷം കോടി രൂപയാക്കി ഉയർത്തി. കാർഷിക വായ്പകൾക്കുള്ള വകയിരുത്തൽ 16.5 ലക്ഷം കോടി രൂപയാക്കി. അതേസമയം കർഷകർക്കായുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിനിടെ മുദ്രാവാക്യം മുഴക്കിയും ആർത്തുവിളിച്ചും പ്രതിപക്ഷം പരിഹാസമുയർത്തി. ന്യൂസ് ഡെസ്ക്, മെട്രോ 7. പാലാരിവട്ടം പാലം കരാർ കമ്പനി 24.52 കോടി രൂപ നൽകണമെന്ന് സർക്കാർ നോട്ടീസ് നൽകി. പാലാരിവട്ടം പാലം തകർച്ചയിൽ. പാലം നിർമ്മിച്ച കരാർ കമ്പനി 24.52 കോടി രൂപ നൽകണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാർ നോട്ടീസ് അയച്ചു. പാലം കൃത്യമായി നിർമ്മിക്കുന്നതിൽ കമ്പനിക്ക് വീഴ്ച പറ്റിയെന്നും ഇത് സർക്കാരിന് വലിയ നഷ്ടമുണ്ടാക്കിയെന്നും കരാർ വ്യവസ്ഥ അനുസരിച്ച് ആ നഷ്ടം നൽകാൻ കമ്പനിക്ക് ബാധ്യതയുണ്ടെന്നും സർക്കാർ നോട്ടീസിൽ പറയുന്നു. ന്യൂസ് ഡെസ്ക്, മെട്രോ 7. ദേശീയ പതാകയെ അപമാനിച്ചത് ഞെട്ടിപ്പിച്ച സംഭവമാണെന്ന് പ്രധാനമന്ത്രി. മൻ കി ബാത്തിലായിരുന്നു മോദിയുടെ പരാമർശം. ദേശീയ പതാകയെ അപമാനിച്ചത് രാജ്യത്തെ ഞെട്ടിപ്പിച്ച സംഭവമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ചെങ്കോട്ടയിലെ സംഭവങ്ങൾ ഏറെ വേദനിപ്പിച്ചു. റിപ്പബ്ലിക് ദിനത്തിൽ നടക്കാൻ പാടില്ലാത്തതാണ് നടന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പുതുവർഷത്തിലെ ആദ്യ മൻ കി ബാത്തിലായിരുന്നു മോദിയുടെ പരാമർശം. പ്രതിസന്ധിയുടെ കാലത്ത് ഇന്ത്യ മറ്റ് രാജ്യങ്ങളെ സഹായിച്ചുവെന്നും വാക്സിൻ നൽകി ഇതര രാജ്യങ്ങളെ സഹായിക്കാൻ ഇന്ത്യക്കായെന്നും വാക്സിന്റെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടിയെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. പത്മ അവാർഡുകളുടെ കാര്യത്തിലും ഇന്ത്യ അഭിമാനിക്കുന്നുവെന്നും ഇന്ത്യൻ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും കുറിച്ച് എഴുതാൻ യുവ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതായി ഒരു പുതിയ പദ്ധതി ആരംഭിക്കുകയാണെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. എല്ലാ ഇന്ത്യക്കാരോടും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെക്കുറിച്ചും അവരുടെ പ്രദേശങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യ സമരകാലത്തെ വീരഗാഥകളെക്കുറിച്ചും പുസ്തകങ്ങൾ എഴുതാൻ അഭ്യർത്ഥിച്ചു. നിങ്ങളുടെ രചനകളിൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നായകന്മാർക്ക് ഒരു ആദരാഞ്ജലിയായി മാറുമെന്നും പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ന്യൂസ് ഡെസ്ക്, മെട്രോ 7. KR ഗൗരിയമ്മ JSS ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് മാറ്റി. അനാരോഗ്യം മൂലം ഗൗരിയമ്മയുടെ താല്പര്യപ്രകാരമാണ് സ്ഥാനത്തു നിന്ന് മാറ്റിയത്. KR ഗൗരിയമ്മ JSS സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് മാറ്റി. നിലവിലെ പ്രസിഡന്റ് MN രാജൻ ബാബു JSS ജനറൽ സെക്രട്ടറിയാകും. ഗൗരിയമ്മയ്ക്ക് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നൽകി. ആക്ടിംഗ് പ്രസിഡന്റായി നിലവിലെ സെക്രട്ടറി സഞ്ജീവ് സോമരാജിനെ നിയമിച്ചു. അനാരോഗ്യം മൂലം ഗൗരിയമ്മയുടെ താല്പര്യപ്രകാരമാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് ഒഴിവാക്കി പ്രസിഡന്റ് സ്ഥാനം നൽകിയെന്ന് സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചു. 1994 JSS രൂപീകരിച്ച ശേഷം ആദ്യമായാണ് ഗൗരിയമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് മാറുന്നത്. ന്യൂസ് ഡെസ്ക്, മെട്രോ 7. പിറവത്ത് സൂപ്പർ മാർക്കറ്റിന് തീ പിടിച്ചു. കാർത്തിക സൂപ്പർ മാർക്കറ്റിനാണ് തീ പിടിച്ചത്. പിറവം നഗരമധ്യത്തിൽ മാർക്കറ്റ് റോഡിൽ വൻ തീപിടുത്തം. വൻകിട മൊത്തച്ചില്ലറ വിൽപ്പന സ്ഥാപനമായ കാർത്തിക സൂപ്പർ മാർക്കറ്റ് കത്തിനശിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 10-ലേറെ ഫയർ യൂണിറ്റുകൾ എത്തി തീയണയ്ക്കാൻ ശ്രമിച്ചു. ആളപായമില്ല. തീപിടുത്തത്തിന്റെ കാരണം ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നാണ് പ്രാഥമിക നിഗമനം. മാർക്കറ്റിന് നേരെ എതിർവശത്തുള്ള വൻകിട സൂപ്പർ മാർക്കറ്റിൽ ഞായറാഴ്ച വൈകിട്ട് 5:30 അഗ്നിബാധയുണ്ടായത്. ഞായറാഴ്ചയും കട തുറന്നിരുന്നു. കടയിൽ ഒരു ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു. പിറവം കാക്കനാട് പുത്തൻപുരയ്ക്കൽ നാരായണന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ സൂപ്പർ മാർക്കറ്റ്. ന്യൂസ് ഡെസ്ക്, മെട്രോ 7.
ലക്ഷങ്ങളുടെ മയക്കുമരുന്നുമായി മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. കൊച്ചി സിറ്റി ഡാൻസാഫും സെൻട്രൽ പോലീസും ചേർന്ന് എറണാകുളം സൗത്ത് ഭാഗങ്ങളിൽ നടത്തിയ രഹസ്യ പരിശോധനയിൽ ഒരു യുവതി ഉൾപ്പെടെ മൂന്ന് പേരെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന MDMA, ഹാഷിഷോയിൽ, ഗഞ്ചാവ് മുതലായ മാരക ലഹരിമരുന്നുകളുമായി പിടികൂടി. കാസർഗോഡ് വടക്കേപ്പുറം പടന്ന നഫീസത്ത് വില്ലയിൽ സമീർ VK, കോതമംഗലം നെല്ലിമറ്റം മുളമ്പായിൽ വീട്ടിൽ അജ്മൽ റസാഖ്, വൈപ്പിൻ ഞാറക്കൽ പെരുമ്പള്ളി ചേലാട്ട് വീട്ടിൽ ആര്യ ചേലാട്ട് എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്നും ലക്ഷങ്ങൾ വിലമതിക്കുന്ന 46 ഗ്രാം സിന്തറ്റിക് ഡ്രഗ്സായ MDMA, 1.280 കിലോഗ്രാം ഹാഷിഷോയിലും 340 ഗ്രാം ഗഞ്ചാവും കണ്ടെടുത്തു. കാസർഗോഡുകാരനായ സമീർ വർഷങ്ങളായി മലേഷ്യയിൽ ജോലി ചെയ്തതിനു ശേഷം നാട്ടിൽ തിരിച്ചെത്തി കൊച്ചിയിൽ ഹോട്ടൽ സ്റ്റേഷനറി കടകൾ നടത്തുന്നയാളാണ്. ഇതിന്റെ മറവിലാണ് ബാംഗ്ലൂരിൽ നിന്നും ഗോവയിൽ നിന്നും നേരിട്ട് കൊണ്ടുവരുന്ന ലഹരിമരുന്നുകൾ ഇയാൾ വിറ്റഴിക്കുന്നത്. 1 ഗ്രാം MDMA 5,000 മുതൽ 6,000 രൂപയും ഹാഷിഷോയിൽ 3 മില്ലിഗ്രാമിന് 1,000 മുതൽ 2,000 രൂപ വരെയുമാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. ഈ പ്രദേശത്ത് വലിയൊരു സൗഹൃദ വലയം ഇയാൾക്ക് സഹായത്തിനായുണ്ട്. ക്വട്ടേഷൻ സംഘങ്ങളിലെ ആളുകളും രക്ഷയ്ക്കായി കൂടെയുണ്ട്. കൊച്ചിൻ പോലീസ് കമ്മീഷണറേറ്റിന്റെ ലഹരിമുക്ത കൊച്ചിക്കായി മഹാനഗരത്തിൽ സജ്ജമായിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളെ പിടികൂടുന്നതിനു വേണ്ടി യോദ്ധാവ് എന്ന വാട്സപ്പ് കഴിഞ്ഞ വർഷമാണ് ആദ്യമായി കൊച്ചിയിൽ നടപ്പിലാക്കിയത്. ഈ വാട്സപ്പിന്റെ പ്രത്യേകത രഹസ്യവിവരങ്ങൾ അയക്കുന്നയാളുടെ വിവരങ്ങൾ ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നതാണ്. ഇതുപോലുള്ള മയക്കുമരുന്ന് സംഘങ്ങളെ കണ്ടാൽ വീഡിയോ ആയോ ചിത്രങ്ങളായോ സന്ദേശങ്ങളായോ അയക്കാവുന്നതാണ്. മയക്കുമരുന്ന് കള്ളക്കടത്തിനും ദുരുപയോഗത്തിനുമെതിരെ ഫലപ്രദമായ നടപടികളാണ് ഇൻസ്പെക്ടർ ജനറലും പോലീസ് കമ്മീഷണറുമായ നാഗരാജു IPSന്റെ നേതൃത്വത്തിൽ നടപ്പാക്കി വരുന്നത്. സിറ്റി പോലീസിന്റെ നമ്മുടെ യോദ്ധാവ് എന്നൊരു ആപ്പുണ്ട്. ആപ്പിലേക്ക് വന്ന നമുക്ക് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി സൗത്ത് ഭാഗത്തുള്ള ഈ ഫ്ളാറ്റ് റെയ്ഡ് ചെയ്ത്. അവിടെ ഫ്ളാറ്റിൽ നമുക്ക് 3 ആൾക്കാരാണ് നമ്മൾ അറസ്റ്റ് ചെയ്ത്. അവരെ MDMA, കഞ്ചാവ്, പിന്നെ അതേപോലെ ഹാഷിഷ് ഓയിൽ, ഇങ്ങനെയുള്ള നല്ല വിലപിടിപ്പുള്ള മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട സാധനങ്ങളാണ് നമ്മളിപ്പോൾ സീസ് ചെയ്തിരിക്കുന്നത്. 3 ആൾക്കാരെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് സമീർ എന്ന് പറഞ്ഞ കാസർഗോഡ് സ്വദേശി, പിന്നെ അജിമൽ റസാഖ് കോതമംഗലം സ്വദേശി, ആര്യ എന്നൊരു 23 വയസ്സുള്ള കുട്ടി, ഒരു ഞാരക്കൽ സ്വദേശി, അങ്ങനെ 3 ആൾക്കാരെ അറസ്റ്റ് ചെയ്യേണ്ടത് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ജനുവരിയിൽ കൊച്ചി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ തൃക്കാക്കര ഭാഗത്തു നിന്ന് 5 ലക്ഷം രൂപ വില വരുന്ന 45 ഗ്രാം MDMA വെണ്ണല ചക്കരപ്പറമ്പ് ഷിഹാബിനെയും മലപ്പുറം കോട്ടയ്ക്കൽ ജുനൈദിനെയും എളമക്കര ഭാഗത്തു നിന്നും മലപ്പുറം പൊന്നാനി സ്വദേശികളായ അജ്മൽ അനസ് എന്നിവരെ 10 ഗ്രാം MDMA കളമശ്ശേരിയിൽ 1.5 കിലോഗ്രാം ഗഞ്ചാവുമായി അങ്കമാലി മാട്ടിനെയും അടക്കം 5 പേരെ പിടികൂടി റിമാൻഡ് ചെയ്ത് തുടർന്ന് അന്വേഷണം നടത്തിവരുന്നു. യോദ്ധാവിൽ കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യവിവരത്തിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ 1 മാസമായി നടത്തിയ രഹസ്യാന്വേഷണത്തിലാണ് പ്രതികൾ അറസ്റ്റിലായത്. മയക്കുമരുന്ന് കടത്ത് നിയന്ത്രിക്കുന്നതിനും ഇല്ലായ്മ ചെയ്യുന്നതിനുമായി 100 പോലീസ് ഉദ്യോഗസ്ഥരെയും കമ്മീഷണറേറ്റിൽ വിന്യസിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടി കമ്മീഷണർ ഐശ്വര്യ ഡോംഗ്രെ IPSന്റെ നിർദ്ദേശപ്രകാരം നാർക്കോട്ടിക് അസിസ്റ്റന്റ് കമ്മീഷണർ ബിജോ ജോർജ്, സെൻട്രൽ ഇൻസ്പെക്ടർ വിജയ് ശങ്കർ, ഡാൻസാഫ് SI ജോസഫ് സാജൻ, സെൻട്രൽ SI തോമസ് KX, വിദ്യ V, ആനി SP, SI മണി, SCPO മനോജ്, ഡാൻസാഫിലെയും SOG യിലെയും പോലീസുകാരും ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ FIR രജിസ്റ്റർ ചെയ്ത് മയക്കുമരുന്ന് വസ്തുക്കളുടെ ഉറവിടം കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണെന്ന് കമ്മീഷണർ അറിയിച്ചു. കൊച്ചി സിറ്റിയിൽ മയക്കുമരുന്ന്, ഗഞ്ചാവ് മുതലായ മാരക ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നതായി വിവരം ലഭിച്ചാൽ യോദ്ധാവ് വാട്സ്ആപ്പ് 999-666-666 എന്ന നമ്പറിലോ ഡാൻസാഫിന്റെ 9497-980-430 എന്ന നമ്പറിലോ അയക്കുക. അറിയിക്കുന്നവരുടെ പേരുവിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതാണെന്ന് കമ്മീഷണർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, എറണാകുളം. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിച്ച വെൽഫെയർ പാർട്ടിയുടെ ജനപ്രതിനിധികളുടെ സംഗമവും സ്വീകരണവും നടന്നു. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിച്ച വെൽഫെയർ പാർട്ടിയുടെ ജനപ്രതിനിധികളുടെ സംഗമവും സ്വീകരണവും ഒരുക്കി. എറണാകുളം ടൗൺ ഹാളിൽ നടന്ന പരിപാടി പാർട്ടി ദേശീയ ജനറൽ സുബ്രഹ്മണ്യ അറുമുഖം ഉദ്ഘാടനം ചെയ്തു. മറ്റു വാർഡുകളിൽ നിന്നുള്ളവർ അടുത്ത തവണ നമ്മുടെ പാർട്ടിയെ തെരഞ്ഞെടുക്കും വിധം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ വെൽഫെയർ പാർട്ടി ജനപ്രതിനിധികൾ ഓരോ വാർഡിലും കാഴ്ചവെക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടിയിൽ പ്രതീക്ഷ അർപ്പിച്ച് വിജയിച്ചവരുടെ പ്രതീക്ഷ നിറവേറ്റണം. വാർഡിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. ഇടയ്ക്കിടെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഗ്രാമസഭകൾ കാര്യക്ഷമമായി നടത്തണം. ഇങ്ങനെ ഓരോ വാർഡിനെയും വെൽഫെയർ വാർഡാക്കി മാറ്റണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 42 ജനപ്രതിനിധികൾ ജയിച്ചെടുത്ത് ഇത്തവണ 65 പേർ ജയിച്ചത് ഏറെ സന്തോഷകരമാണെന്നും 2025 ഇത് 650 എത്തിക്കാമെന്നും സുബ്രഹ്മണ്യ അറുമുഖം കൂട്ടിച്ചേർത്തു. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം അധ്യക്ഷത വഹിച്ചു. ദേശീയ സെക്രട്ടറിമാരായ റസാഖ് പോലാരി, EC ആയിഷ, സംസ്ഥാന ജനറൽ സെക്രട്ടറി KE ഷെഫീഖ്
വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ കരിപ്പുഴ, ട്രഷറർ പി എ അബ്ദുൽ ഹക്കീം, സെക്രട്ടറി മിർസ റഹ്മാൻ, എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി സജീദ് ഖാലി സ്വാഗതവും ജില്ലാ ജനറൽ സെക്രട്ടറി കെ എച്ച് സദകത്ത് നന്ദിയും പറഞ്ഞു. രാവിലെ നടന്ന സെഷനിൽ ജനപ്രതിനിധികൾക്ക് സി എച്ച് സജീർ, ഗഫൂർ മാസ്റ്റർ എന്നിവരുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകി. ന്യൂസ് ഡെസ്ക്, മെട്രോ 7. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന എടത്തല പഞ്ചായത്തിലെ സിറാജ് നഗർ തൈക്കാവ് റോഡ് സഞ്ചാര യോഗ്യമാക്കണമെന്ന് പരിസരവാസികൾ. ആലുവ എടത്തല പഞ്ചായത്തിലെ 17 വാർഡിലുള്ള സിറാജ് നഗർ തൈക്കാവ് റോഡ് വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. കുത്തനെയുള്ള റോഡിലൂടെയുള്ള യാത്ര വാഹനയാത്രികർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ധാരാളം വീടുകളും വ്യാപാര സ്ഥാപനങ്ങളുമുള്ള ഈ മേഖലയിലെ റോഡിന്റെ ശോചനീയാവസ്ഥ ജനജീവിതത്തെ കൂടുതൽ ദുസ്സഹമാക്കുന്നു. ഫണ്ട് പാസ്സായിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രദേശവാസികൾ രോക്ഷാകുലരാണ്. എത്രയും വേഗം തൈക്കാവ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. എടത്തല പഞ്ചായത്തിലെ 17 വാർഡിലെ സിറാജ് നഗർ തൈക്കാവിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഇതിലേക്ക് പോകുന്നത് പറഞ്ഞാൽ ഇവിടെ അനൂസ് കമ്പനിയുണ്ട്, അതുകൂടാണ്ട് അൽബാബ് സ്കൂള്, ഒരു തൈക്കാവ്, അങ്ങനെയുള്ള സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. ഈ റോഡ് 8 വർഷത്തോളമായിട്ട് ഇതുവരെ ഇതിൻ്റെ പണിയോ കാര്യങ്ങളോ തീരുമാനമായിട്ടില്ല. ഇത് പഞ്ചായത്തിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ കച്ചിട്ട് പാസ്സായിട്ടുണ്ട്, കോൺട്രാക്റ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ അവധി പറഞ്ഞവർ ഞങ്ങളെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് വർഷങ്ങളായിട്ട് പൈപ്പ് പൊട്ടി ഈ റോഡിൽ കൂടി നടക്കാനും പറ്റില്ല. നാട്ടുകാർ കൂടി ചെയ്തേക്കുന്ന പണിയാണിത്. നാട്ടുകാർ കൂടി കട്ടയും കല്ലൊക്കെ ഇട്ട് ഇതിൻ്റെ കൂടെ നടക്കാനുള്ള ഇതുണ്ടാക്കിയേക്കുന്നതാണിത്. ഇതിന് പഞ്ചായത്ത് ഒരു തീരുമാനം ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ ഒരു നടപടി എടുക്കണമെന്നാണ് നാട്ടുകാരുടെയും ഞങ്ങളുടെയൊക്കെ ഒരു അഭ്യർത്ഥന. ഒരു 300 മീറ്റർ പൈപ്പ് മാറ്റിയിട്ട് റോഡാക്കിയാൽ റോഡെന്നാവുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഒരുപാട് ആളുകൾ പറഞ്ഞത്. റോഡ് ഭയങ്കര കട്ടറയും കുഴിയായിട്ട് ഞങ്ങൾക്ക് നടക്കാൻ വയ്യാതെ കുറെ കാലമായി ഇതിങ്ങനെ കിടക്കുന്നത്. ഇതിന് ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. വർഷങ്ങളായി, ഏകദേശം ഒരു 8-10 വർഷത്തോളമായിട്ട് വേണ്ടത്ര രീതിയിൽ ടാറ് ചെയ്യുകയോ അല്ലെങ്കിൽ കട്ട വിരിക്കാനോ അത്തരത്തിലുള്ള യാതൊരുവിധ സംവിധാനങ്ങളോ ഒന്നും ചെയ്യാനായിട്ട് ഇവിടുത്തെ ഈ വാർഡ് മെമ്പർ ഉൾപ്പെടുന്ന ഒരു ഭരണ സംവിധാനമോ എടത്തല പഞ്ചായത്തോ യാതൊരു രീതിയിലും പരിഗണിക്കുന്നില്ല. എന്നാൽ ഇതേ വാർഡിൻ്റെ മറ്റു പ്രദേശങ്ങളിലാണെങ്കിൽ വളരെ കൃത്യമായ രീതിയിൽ എന്തെങ്കിലും കേടുപാടുകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉടനടി അവിടെ എത്തുകയും അവിടെ വേണ്ടത്ര രീതിയിലുള്ള പോരായ്മകളെല്ലാം പരിഹരിച്ച് കൊടുക്കുകയാണ്. ഈ സിറാജ് നഗർ നിവാസികളോട് തികച്ചും ഒരു എന്താ പറയുക, വളരെ മോശകരമായ രീതിയിലുള്ള ഒരു അവഗണനയാണ് ഈ സിറാജ് നഗർ നിവാസികളോട് ഈ ഇവിടുത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടുന്ന ഭരണസമിതി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്നതാണ്, ഒരുപാട് വണ്ടികൾ, സ്ഥാപനങ്ങൾ, ഒരു സ്കൂളും അതുപോലെ തന്നെ ഒരു കമ്പനിയും, അതേപോലെ ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു പ്രദേശമാണ്. ഞാൻ കൊച്ചുമേൻ്റെ ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. ഇവിടെ സ്ഥിരം ഞാൻ ഓട്ടം വന്നതാണ്. പക്ഷേ ഓട്ടം വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റില്ല, കാരണം തൊഴിൽ ഇതാണല്ലോ. പല സ്ഥലങ്ങളിലും ഓട്ടം പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇത്രയും ശോചനീയമായ ഒരു റോഡ് ഇതാണ്. അപ്പോൾ നമുക്ക് ഓട്ടം വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റില്ല. വണ്ടിക്കാണെങ്കിൽ എല്ലാ ദിവസവും ഈ ചാട്ടവും ഇതൊക്കെ കാരണം മെയിൻ്റനൻസ് വർക്കും കൂടുതലാണ്. ന്യൂസ് ബ്യൂറോ ആലുവ. പെരുമ്പടപ്പ് പരിസ്ഥിതി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജനശ്രദ്ധ ക്ഷണിക്കൽ യോഗം നടത്തി. നമ്മൾ വിചാരിക്കുന്നത് ഈ ഭൂമിയും ഈ പ്രപഞ്ചവും ഒക്കെ നമുക്ക് മാത്രമുള്ളതാണെന്ന അല്ലേ? അതനുസരിച്ചല്ലേ നമ്മൾ ഇതിനെ കൈകാര്യം ചെയ്തത്. ഇത്രയും കാലം, എത്രയോ കാലം മുമ്പ് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ നമ്മളെ ഓർമ്മ, ഈ ഭൂമിയിലെ ചിതലും ഇവിടെ കാണുന്ന പല്ലിയും പട്ടിയും പൂച്ചയും കുറുമ്പും എല്ലാം ഈ ഭൂമിയുടെ അവകാശികളാണ്, ശരിയല്ലേ? പക്ഷേ ഇതൊക്കെ ആരോട് പറയുന്നതാണ്? ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഇവിടെ കാണുന്ന എല്ലാത്തിനെയും നശിപ്പിച്ച് അതൊക്കെ എൻ്റേതാണ് അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയുള്ളതാണ് എന്ന അഹങ്കാരമാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുതെ മേലധികാരികളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരെയും നമ്മൾ കുറ്റപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഒരു ചെറിയ കാര്യം ഞാൻ പറയാം. ഒരു വീട്ടിൽ 2 അംഗങ്ങൾ ഉണ്ടെങ്കിൽ പോലും വെള്ളിക്കോട്ട് 5-6 ബെഡ്റൂം ഉള്ള വീട് വയ്ക്കും. ആ വീട് വയ്ക്കാൻ വേണ്ടി ഈ കണ്ട മലകളും വലിയ വലിയ മരങ്ങളും എല്ലാം വെട്ടിക്കൊണ്ടുവരും. പെരുമ്പടപ്പ്
പരിസ്ഥിതി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജനശ്രദ്ധ ക്ഷണിക്കൽ യോഗം നടത്തി. പെരുമ്പടപ്പ്, കുമ്പളങ്ങി, കണ്ണമാലി, ഇടക്കുച്ചി കായലുകൾ അടിയന്തരമായി ഡ്രഡ് ചെയ്ത് ആഴം കൂട്ടുക, വേലിയേറ്റ് വെള്ളപ്പൊക്കത്തിൽ നിന്നും തീരദേശവാസികളെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജനശ്രദ്ധ ക്ഷണിക്കൽ യോഗം നടത്തിയത്. ടി ആർ അജാമളൻ അധ്യക്ഷനായ യോഗത്തിൽ കെ ബി സുരേഷ് സ്വാഗതം ആശംസിച്ചു. വി കെ അരവിന്ദാക്ഷൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സേവ്യർ ആലുങ്കൽ, ഉഷാരമണൻ, ടി എസ് അനിൽ, കെ ഒ ബാബു, സി കെ ജനാർദ്ദനൻ, എം പി സജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, ഇടക്കുച്ചി. അറിവും കഴിവുകളും വികസിപ്പിച്ച് തൊഴിൽ മേഖലയിലെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ യുവതലമുറ സജ്ജരാക്കുന്നതിന് നൈപുണ്യ വികസന പദ്ധതികൾ വ്യാപിപ്പിക്കുമെന്ന് തൊഴിൽ നൈപുണ്യ വകുപ്പ് മന്ത്രി ടി പി രാമകൃഷ്ണൻ. കളമശ്ശേരി ഗവൺമെന്റ് ഐ ടി ഐയുടെ പുതിയ വർക്ക്ഷോപ്പ് കോംപ്ലക്സിന്റെയും നവീകരിച്ച ആർഐ സെന്ററിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിലെത്തിയ ശേഷം കേരളത്തിൽ സമസ്ത മേഖലകളിലുമുണ്ടായ വികസനവും പുരോഗതിയും വ്യാവസായിക പരിശീലന രംഗത്തും മികച്ച നിലയിൽ പ്രതിഫലിക്കുകയാണ്. ആധുനിക കാലത്തെ ആവശ്യങ്ങൾക്കും തൊഴിൽ സാഹചര്യങ്ങൾക്കും അനുസൃതമായി നൈപുണ്യ വികസനത്തിലൂന്നി നിന്നുകൊണ്ടുള്ള ഒട്ടേറെ പദ്ധതികൾ ഗവൺമെന്റ് പ്രാവർത്തികമാക്കി. ഉയർന്ന നൈപുണ്യശേഷിയുമുള്ള യുവതലമുറയെ വാർത്തെടുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. വ്യാവസായിക പരിശീലനത്തിനുള്ള അവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും ആധുനിക ട്രേഡുകൾ ആരംഭിക്കുകയും ചെയ്തു. 22 പുതിയ ഗവൺമെന്റ് ഐ ടി ഐകളാണ് പിണറായി വിജയൻ സർക്കാർ അനുവദിച്ചത്. 17 ഐ ടി ഐകൾ പ്രവർത്തനം ആരംഭിച്ചു. 5 ഐ ടി ഐകൾ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഐ ടി ഐ പരിശീലനം നേടിയിട്ടില്ലാത്തവർക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിന് ബേസിക് ട്രെയിനിങ് പ്രൊവൈഡർ പദ്ധതി പ്രകാരം പരിശീലനത്തിനും ആർഐ സെന്റർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്രന്റീസ് പരിശീലന പദ്ധതി കൂടുതൽ വിപുലപ്പെടുത്തുന്നു ത്തിന്റെ ഭാഗമായാണ് ആധുനിക രീതിയിൽ കെട്ടിടം നവീകരിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. 1957 പ്രവർത്തനം ആരംഭിച്ച കളമശ്ശേരി ഐ ടി ഐ കേന്ദ്ര ഗവൺമെന്റിന്റെ പട്ടികയിലുള്ള കേരളത്തിലെ ഏക മോഡൽ ഐ ടി ഐ ആണ്. ജില്ലയിലെ നോഡൽ ഐ ടി ഐ കൂടിയാണ് കളമശ്ശേരി. 1376 ട്രെയിനികൾ പരിശീലനം നേടുന്ന ഐ ടി ഐ എഫ് സി ടി, സാംസങ്, മാരുതി, ഫോക്സ് വാഗൺ, ടൊയോട്ട തുടങ്ങിയ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ട്രെയിനികൾക്ക് ജോലി സാധ്യത ഉറപ്പാക്കുന്നുണ്ട്. വിവിധ കമ്പനികളിലെ തൊഴിലാളികൾക്ക് ബേസിക് ട്രെയിനിങ് പ്രൊവൈഡർ പദ്ധതിയിലൂടെ നൈപുണ്യ പരിശീലനം നൽകുന്നതും ശ്രദ്ധേയമാണ്. 64 കമ്പനികളുമായി ചേർന്ന് ജോബ് ഫെയറും നടത്തിവരുന്നു. ഐ ടി ഐയുടെ ഭാവി വികസനത്തിന് സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകും. 1977 പ്രവർത്തനം ആരംഭിച്ച കളമശ്ശേരി ആർഐ സെന്റർ വ്യാവസായിക പരിശീലന രംഗത്ത് സുപ്രധാനമായ പങ്കുവഹിച്ചു വരികയാണ്. ക്രാഫ്റ്റ്മെൻ ട്രെയിനിങ് പദ്ധതിയും അപ്രന്റീസ് പരിശീലന പദ്ധതിയും വ്യാവസായിക പരിശീലന വകുപ്പ് നേരിട്ട് നടത്തിവരികയാണ്. അപ്രന്റീസ് പരിശീലന പദ്ധതിയാണ് ആർഐ സെന്ററിൽ നടക്കുന്നത്. തൊഴിലിടങ്ങളിൽ നേരിട്ട് പരിശീലനം ലഭിക്കേണ്ടത് തൊഴിൽ പരിശീലനം പൂർണ്ണതയിലെത്തിക്കുന്നതിന് അനിവാര്യ ഘടകമാണ്. വിവിധ തൊഴിൽ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ ആർഐ സെന്റർ പരിശീലന പദ്ധതി വിജയകരമായി നടപ്പാക്കി വരികയാണ്. ഷിപ്പ്യാർഡ്, FACT, HMTBPCL, കാംകോ, HOC, ടെൽക്, TCC, കെൽ, ട്രാക്കോ കേബിൾ തുടങ്ങി വിവിധ വ്യവസായ മേഖലയിലെ പ്രമുഖ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് പരിശീലന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. കളമശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ സീമാ കണ്ണൻ, വാർഡ് കൌൺസിലർ നിഷീദ സലാം, കളമശ്ശേരി ഗവൺമെന്റ് ഐ ടി ഐ പ്രിൻസിപ്പാൾ രഘുനാഥൻ പി കെ, വൈസ് പ്രിൻസിപ്പാൾ എൽദോ എം ജി, PWD എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇന്ദു പി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉണ്ടായ വികസനവും പുരോഗതിയും വ്യാവസായിക പരിശീലന രംഗത്തും മികച്ച നിലയിൽ പ്രതിഫലിക്കുകയാണ്. ആധുനിക കാലത്തെ ആവശ്യങ്ങൾക്കും തൊഴിൽ സാഹചര്യങ്ങൾക്കും അനുസൃതമായി നൈപുണ്യ വികസനത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒട്ടേറെ പദ്ധതികൾ ഈ ഗവൺമെന്റ് പ്രാവർത്തികമാക്കി. ഉയർന്ന അറിവും നൈപുണ്യശേഷിയുമുള്ള യുവതലമുറയെ വാർത്തെടുക്കുകയാണ് ലക്ഷ്യം. വ്യാവസായിക പരിശീലനത്തിനുള്ള അവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും ആധുനിക ട്രേഡുകൾ ആരംഭിക്കുകയും ചെയ്തു. 22 പുതിയ ITIകളാണ് പിണറായി വിജയൻ സർക്കാർ അനുവദിച്ചത്. 17 ITIകൾ പ്രവർത്തനം ആരംഭിച്ചു. 5 ITIകൾ ഏതാനും ദിവസത്തിനുള്ളിൽ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. കിഫ്ബി ധനസഹായത്തോടെ 10 ITIകൾ ഉൾപ്പെടെ 12 ITIകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന പദ്ധതി പുരോഗമിക്കുന്നു. നിർമ്മാണ മേഖലയിലെ പുതിയ തൊഴിൽ സാധ്യതകൾ കണക്കിലെടുത്ത് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ ആരംഭിച്ചു. ITIകളെ ഉൽപാദന സേവന വിപണന കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് പ്രൊഡക്ഷൻ സെന്ററുകൾ ആരംഭിച്ചു. കോഴിക്കോട് വനിതാ ITIയിലും കൊല്ലം BTCയിലും അരീക്കോട് ഗവൺമെന്റ് ITIയിലും തുടക്കം കുറിച്ച പദ്ധതി എല്ലാ സ്ഥാപനങ്ങളിലേക്കും വ്യാപിപ്പിക്കും. ITI ട്രെയിനികളും ഇൻസ്ട്രക്ടർമാരും ഉൾപ്പെടുന്ന നൈപുണ്യ കർമ്മസേന ഈ ഗവൺമെന്റിന്റെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു ഇടപെടലാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച വ്യാവസായിക പരിശീലന സ്ഥാപനങ്ങളുടെ മുൻനിരയിലേക്ക്
കേരളത്തെ എത്തിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പരിശീലന പദ്ധതിയിലും ഭൗതിക സൗകര്യങ്ങളിലും ആധുനികവൽക്കരണത്തിന് ഗവൺമെന്റ് തീരുമാനിച്ചത്. ഈ മാറ്റങ്ങളാണ് കളമശ്ശേരി ന്യൂസ് ബ്യൂറോ എറണാകുളം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് സഹായം, ദേശീയപാത വികസനത്തിന് 65,000 കോടി. വിദ്യാർത്ഥി മനസ്സ് കീഴടക്കി മുഖ്യമന്ത്രി, പുത്തൻ ആശയങ്ങളും പദ്ധതികളുമായി വിദ്യാർത്ഥികളും. ആദായ നികുതിയിൽ മാറ്റമില്ല, മുതിർന്ന പൗരന്മാർക്ക് ആനുകൂല്യം, പ്രവാസികൾക്ക് ഇരട്ടി നികുതി ഒഴിവാക്കി. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന എടത്തല പഞ്ചായത്തിലെ സിറാജ് നഗർ തൈക്കാവ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് പരിസരവാസികൾ. ന്യൂസ് ടൈം സമാപിച്ചു. നന്ദി, നമസ്കാരം.